എൻ്റെ പൊന്നുമക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മുടെ ജോസഫ് മോൻ എന്നോടൊരു കാര്യം ചോദിച്ചു. ഇയർ ഓഫ് കെയർ എന്താണെന്ന്. നമ്മുടെ ഡയറിയിലുള്ള പിക്ചർ കണ്ടിട്ട് ചോദിച്ചതാ. കെയറൊക്കെ ചെയ്യാൻ നമ്മൾ അപ്പയുടെയും അമ്മയുടെയും ഒക്കെ പോലെ വലുതാവണമെന്നാ ആ കൊച്ചുമിടുക്കൻ ചോദിച്ചത്. കുഞ്ഞുമക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസും ഉണ്ണീശോയുടെ ജനനവുമൊക്കെ അറിയാവുന്നതല്ലേ? എന്നാൽ ഈ ആഘോഷങ്ങൾക്കും ആർപ്പുവിളികൾക്കും അപ്പുറം ക്രിസ്മസ് നമുക്ക് എന്താകണമെന്ന് ഞാൻ പറയട്ടെ. നമ്മുടെ ദൈവപിതാവിൻ്റെ ലോകത്തോടുള്ള കരുതലാണ് ക്രിസ്മസ്. ഔസേപ്പിതാവ് യഹൂദയായിലെ നിയമങ്ങൾക്കും അപ്പുറം നീതിയോടെ പരിശുദ്ധ മറിയത്തെ ചേർത്ത് പിടിച്ചില്ലേ? അതാണ് കരുതൽ. 6 മാസം ഗർഭിണിയായ എലിസബത്തിനെ തേടി പരിശുദ്ധ മറിയം പോയില്ലേ യഹൂദയ മലഞ്ചെരുവിലൂടെ? അതാണ് കരുതൽ. പാതിരാത്രിയിൽ തോന്നിയ സ്വപ്നമായി തള്ളിക്കളയാതെ മാലാഖമാരുടെ ആ വിളികൾ കേട്ട് ഇറങ്ങിത്തിരിച്ച ആട്ടിടയറുണ്ടല്ലോ, അവരെപ്പോലെ ഈശോയെ കരുതിയവർ ആരുണ്ട്? ഏതോ ദിക്കിൽ തെളിഞ്ഞ നക്ഷത്രം ഒരു മിഥ്യയായി കരുതി തള്ളിക്കളയാതെ ദേശങ്ങൾ താണ്ടി വന്നെത്തിയ പൂജരാജക്കന്മാരുണ്ടല്ലോ, അവരും വിരിച്ചത് കരുതലിൻ്റെ കരങ്ങളാണ്. നിങ്ങൾക്കും ഒരു ദിവസം ഇങ്ങനെ കരുതലിൻ്റെ കരങ്ങളാകാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ? നിങ്ങളുടെ വെള്ളവും സ്നാക്സും മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുമ്പോൾ, നിങ്ങളുടെ ബുക്കിൽ കുത്തിവരച്ച ആ കുറുമ്പത്തി അനിയത്തിക്കുട്ടിയോട് സാരമില്ല പോട്ടെ എന്ന് പറയുമ്പോൾ, ചേച്ചിയുടെ കൂടെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് കൂട്ടുപോകുമ്പോൾ, രാത്രി കറണ്ട് പോകുമ്പോൾ പേടിച്ച് കരയുന്ന നമ്മുടെ അനിയൻകൂട്ടനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുമ്പോൾ, രാത്രിയിൽ കുരിശുവര കഴിഞ്ഞ് അപ്പാപ്പനും അമ്മാമ്മയ്ക്കും സ്തുതി കൊടുത്ത് അവരുടെ നെറ്റിയിൽ ഉമ്മ കൊടുക്കുമ്പോൾ, അങ്ങനെ നമ്മൾ ഓരോരുത്തരും കരുതലിൻ്റെ മുഖങ്ങളാവുകയാണ്. മനുഷ്യരോട് മാത്രമല്ല, പ്രകൃതിയോടും നമുക്ക് കരുതലാകാം. ഭക്ഷണ സാധനങ്ങളും വെള്ളവും വേസ്റ്റ് ചെയ്യാതിരിക്കുമ്പോൾ, ആവശ്യമില്ലാത്ത ഫാനും ലൈറ്റും ഓഫ് ചെയ്യുമ്പോൾ, ഡ്രൈ വേസ്റ്റും വെറ്റ് വേസ്റ്റും വേർതിരിച്ചിടുമ്പോൾ പോലും നമ്മൾ മനുഷ്യർക്കും പ്രകൃതിക്കും കരുതലാവുകയാണെന്നറിയാമോ? ഇയർ ഓഫ് കെയർ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒന്നുണ്ട്. കെയർ എന്നത് ഒത്തിരി വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നത് മാത്രമല്ല, നമ്മുടെ ഒരു പുഞ്ചിരി പോലും ഒരുപക്ഷെ മറ്റുള്ളവർക്ക് ഒരു കരുതലാണ്. അതാണ് ഈശോ നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നതും.